ഹലോ എവ്രി വൺ, വെൽക്കം ടു അഡ്വെൻറ്റ് ജേണി. അഡ്വെൻറ്റ് ജേണിയുടെ 3-ാം ദിവസം നമ്മൾ എത്തി നിൽക്കുന്നു. ഇന്ന് നോവാസ് നേച്ചർ. പ്രകൃതിയുടെ സംരക്ഷകനായിട്ട് ദൈവം നോഹയെ തിരഞ്ഞെടുക്കുകയാണ്. പെട്ടകത്തിലേക്ക് ജോഡികളായിട്ടുള്ള പക്ഷികളെയും മൃഗങ്ങളെയും ദൈവം പ്രകൃതിയെ സംരക്ഷിക്കാനായിട്ട് ഒരു ദൂതനെ പോലെ നോഹയെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വായിക്കേണ്ട വചനഭാഗം ഇതാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 9-ാം അധ്യായം 8 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. ഫാമിലി ഒരുമിച്ച് ഈ വചനം വായിച്ച് റിഫ്ലക്റ്റ് ചെയ്യാം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നമുക്കെല്ലാം, പ്രത്യേകിച്ച് നമ്മൾ ജീസസ് യൂത്തിനെ സംബന്ധിച്ചിടത്തോളം ഫ്രാൻസിസ് ഓഫ് അസിസി നമുക്ക് ഏറ്റവും നമ്മുടെ സ്വർഗീയ മധ്യസ്ഥനാണ്. പ്രകൃതിയുടെ സംരക്ഷകൻ, പേട്രൺ സെയിൻറ്റ് കൂടിയാണ് വിശുദ്ധ ഫ്രാൻസിസ് ഓഫ് അസിസി. അസിസിക്ക് എല്ലാത്തിനോടും സ്നേഹമായിരുന്നു അല്ലേ? പക്ഷികളോടും മൃഗങ്ങളോടും സൂര്യനോടും ചന്ദ്രനോടും നക്ഷത്രങ്ങളോടും പ്രകൃതിയെ അത്ര അധികമായിട്ട് പ്രണയിച്ചിരുന്നൊരു വ്യക്തിയാണ് ഫ്രാൻസിസ് ഓഫ് അസിസി. അസിസിയുടെ ജീവിതത്തിൽ ധാരാളം കാര്യങ്ങളുണ്ട്. ഭയങ്കര കൺഫ്യൂഷനാണ് ഏതാ പറയേണ്ടത് എന്നുള്ളത്. എങ്കിലും കുഞ്ഞു കൂട്ടുകാരൊക്കെ ഉള്ളതല്ലേ നമുക്ക് ഈ റിഫ്ലക്ഷനകത്ത്. അപ്പം നിങ്ങൾക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കുഞ്ഞു സംഭവം പറയാം. അസിസിയുടെ അടുത്ത് ഒരു ദിവസം ഒരു പൊന്മാൻ പറന്ന്, നല്ല ഭംഗിയുള്ള പൊന്മാൻ നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അപ്പയോടും അമ്മയോടും ചോദിക്കണം കേട്ടോ, പൊന്മാൻ എന്നുള്ള പക്ഷി ഏതാണെന്ന്. ഗൂഗിളിൽ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു പൊന്മാൻ, നല്ല ഭംഗിയുള്ളൊരു പൊന്മാൻ ഒരു ദിവസം പറന്നു വന്ന് അസിസിയുടെ അടുത്തിരുന്നു. അപ്പോൾ അസിസി അതിന് തിന്നാനായിട്ട് ധാന്യമൊക്കെ ഇട്ട് കൊടുത്തു. പിന്നീട് ഇവർ തമ്മിൽ ഭയങ്കര കൂട്ടായി. ഈ പൊന്മാൻ പിന്നെ അസിസിയെ വിട്ടും പോകത്തില്ല. ആ മുറിയിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കും എപ്പോഴും. അങ്ങനെ ഒരു ദിവസം ഫ്രാൻസിസ് ഓഫ് അസിസിയെ കാണാനായിട്ട് ഒരു ഫ്രണ്ട് വന്നു. ഫ്രണ്ട് ഭയങ്കര കൗതുകത്തോടെ ഈ പൊന്മാനെ ഇങ്ങനെ നോക്കുകയാണ്. ഇത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അസിസി പറഞ്ഞ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിന് ഇതിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അന്നേരം എനിക്ക് തരുമോയെന്ന് ചോദിച്ചപ്പോൾ അസിസി ആയിക്കോട്ടെ അങ്ങനെ ഈ പൊന്മാനെ കൊടുത്തു വിട്ടു. അപ്പോൾ ഇദ്ദേഹം ഈ പൊന്മാനെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് വലിയ കാര്യമായിട്ട് അതിന് തിന്നാൻ ധാന്യമൊക്കെ ഇട്ട് കൊടുത്തു. പൊന്മാനുണ്ടോ ഇങ്ങനെ മുഖമൊക്കെ മാറ്റിച്ച് ഇങ്ങനെ മാറി ഭയങ്കര ഗൗരവത്തിലിരുന്നു. 3 ദിവസമായിട്ട് എന്തൊക്കെ കൊടുത്തോ ഇതൊന്നും ഈ പൊന്മാൻ കഴിക്കുന്നില്ല. അവസാനം പുള്ളിക്ക് ടെൻഷനായി. ഇത് മിക്കവാറും ഈ പക്ഷി കുഞ്ഞ് ചത്തുപോകും. അങ്ങനെ പുള്ളി ഭയങ്കര വിഷമമൊക്കെ ആയിട്ട് പുള്ളി വേഗം തന്നെ തിരിച്ച് ഫ്രാൻസിസ് അസിസി എടുത്ത് കൊണ്ടു കൊടുത്ത്, വേണ്ട അവിടെ നിരാഹാരമായിരുന്നു, ഞാൻ തിരിച്ച് തരുക, ഇനിയിപ്പം അങ്ങേ കാണാതെ ഈ പക്ഷി ജീവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ പക്ഷി കുഞ്ഞിനെ അസിസിയുടെ അടുത്ത് അസിസിയെ കണ്ടപ്പോഴത്തേക്ക് പൊന്മാൻ ഭയങ്കര തലയൊക്കെ കുലുക്കി ഓടിപ്പോയി വെള്ളം വെച്ച് കൊടുത്തപ്പോൾ പെട്ടെന്ന് വെള്ളം കുടിച്ചു, ധാന്യം കൊത്തി തിന്നു. എന്ത് രസമല്ലേ? ശരിക്കും ഈശോ എന്താ പറഞ്ഞേ? നിങ്ങൾ സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാനാണ് ഈശോ പറഞ്ഞത്. ശരിക്കും ഫ്രാൻസിസ് ഓഫ് അസിസി അത് ചെയ്തു. ഒന്നും പറഞ്ഞിട്ടല്ല, പക്ഷേ അസിസിയുടെ ഉള്ളിൽ നിന്ന് ഈശോയുടെ ആ സ്നേഹം ഇങ്ങനെ ചുറ്റിലൊഴുകി. എല്ലാത്തിനോടും അസിസിക്ക് സ്നേഹമായിരുന്നു. അതുകൊണ്ടാണ് സെക്കൻഡ് ക്രൈസ്റ്റ് എന്ന ഫ്രാൻസിസ് ഓഫ് അസിസി മറ്റൊരു വിശേഷണം. അപ്പം പ്രിയമുള്ളവരെ, നമുക്ക് ഇങ്ങനെയൊന്ന് പ്രാക്ടീസ് ചെയ്താലോ എല്ലാത്തിനെയും സ്നേഹിക്കാൻ. അപ്പോൾ നമുക്കിന്നൊരു പ്രകൃതിയോടുള്ള നമ്മുടെ ഐക്യദാർഢ്യം, സ്നേഹം പ്രകടമാക്കാൻ വേണ്ടിയിട്ട് നമുക്കിന്നൊരു ചെടി നട്ടാലോ? നിങ്ങളെല്ലാവരോടും ഒരുമിച്ച് ഒരു ചെടി ഇന്ന് നിങ്ങൾ വാങ്ങണം. വാങ്ങി ഇനിയിപ്പോൾ ഇന്ന് നടാൻ പറ്റിയില്ലെങ്കിലും നിങ്ങളിത് ചെയ്യണം. ഇന്നത്തെ ഒരു ആക്ഷൻ ഇതാണ്. ഇനി നമുക്ക് ഇന്നത്തെ ഗ്രാറ്റിറ്റ്യൂഡ് കലണ്ടറിൽ നമുക്ക് പ്രകൃതിയോട് എത്രമാത്രം നമ്മൾ നന്ദി പറയാൻ കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതായിരിക്കണം നമ്മളിന്ന് മാർക്ക് ചെയ്യേണ്ടുന്നത്. നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് കലണ്ടറിൽ നമ്മുടെ നന്ദിയുടെ വാക്കുകൾ നമുക്ക് എഴുതി നമ്മുടെ കലണ്ടർ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒരുക്കങ്ങൾ അടിപൊളിയായിട്ട് മുമ്പോട്ട് പോകട്ടെ. നാളെ പുതിയ കാര്യങ്ങളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.